ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആൻസൈറ്റിന്റെ പവർ സ്റ്റാർ എന്ന മോഡലുള്ള ഒരു പുതിയ ലൈറ്റ് ആയിട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇത് വേണം നമുക്ക് ഒരു സാധാരണക്കാരന് കൊച്ചു ഇൻവെർട്ടർ ആണെന്ന് വേണം പറയാം. ഓക്കെ, ഇനി ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ നോക്കാം. ഓക്കെ, നമ്മുടെ ഇൻവെർട്ടർ ഇത്രയേ ഉള്ളൂ. കൈ കൊള്ളുന്ന ഇത്രയേ ഉള്ളൂ, വേണം തൂക്കിയിടാം. ഇത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലിഥിയം ബാറ്ററിയാണ്. ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് ഇതിന് സൈസ് കുറവാണ്. ഇനി ഇതിനകത്ത് നമുക്ക് 3 LED ട്യൂബ് കണക്ട് ചെയ്യാം. ഇത് DC യൂണിറ്റ് ആണ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ട്യൂബ് വരുന്നത്. നമുക്കിത് ഇതിന്റെ പ്രത്യേകത ആദ്യം എന്തൊക്കെ നോക്കാം. ഇതൊരു മെയിൻ സ്വിച്ച് ഉണ്ട്. ഇതിന് ഓരോ ട്യൂബിനും ഓരോ സെപ്പറേറ്റ് സ്വിച്ച് ഇതിന്റെ കൂടെ ഉണ്ട്. ഇത് ട്യൂബ് വരുന്ന 3 വാട്ടിന്റെ ഒരു ട്യൂബാണ്. 3 വാട്ടിന്റെ അപ്പോൾ 3 ട്യൂബ് ഉണ്ട്. ഇനി ഇതിന് ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വാട്ടിന് ഒരു ട്യൂബ് ഇടുമ്പോൾ നമുക്ക് 15 മണിക്കൂർ മുകളിൽ ബാക്കപ്പ് കിട്ടും. അതേസമയം 3 ട്യൂബ് ഒന്നിച്ചിടുവാണെങ്കിൽ 5 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. ഇനി ഈ നമുക്കിത് വേണമെങ്കിൽ വീട്ടിലൊരു ഒരു പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാം. അതായത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈൽ എടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. മൊബൈലിന് ഒരു USB ബോർഡ് ഉണ്ട്. പക്ഷേ നമ്മുടെ മൊബൈൽ എന്ന് പറഞ്ഞാൽ ചാർജ് എടുക്കുന്ന നോർമൽ അഡാപ്റ്റേഴ്സ് 10 വാട്ട് ഉണ്ട്. അപ്പോൾ 3 ട്യൂബിൻ്റെ ആ ഒരു സെയിം എനർജി എടുക്കും. അതുകൊണ്ട് മൊബൈൽ ഫോൺ നമ്മൾ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ കൊടുക്കും. അപ്പം നമ്മളിപ്പം ലൈറ്റിംഗ് ഫെസിലിറ്റി നോക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഈ ട്യൂബ് ഈ ഒരു കൊച്ചു ഇൻവെർട്ടർ നമുക്ക് നന്നായി പ്രയോജനപ്പെടും. ഈ പ്രൊഡക്റ്റിന് വരുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ 1 ഇയർ വാറണ്ടിയാണ്. പിന്നെ ഇതിന്റെ ബാറ്ററിയുടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്. ലോ, 50%, 100%. അങ്ങനെ നമുക്ക് ഈ ബാറ്ററിയുടെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇതിന്റെ കൂടുതൽ 3 ഫ്യൂസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഫ്യൂസ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഫ്യൂസ് ഇൻസേർട്ട് ചെയ്താൽ ഈ സാധനം ഓണാവുള്ളൂ. ഇതിപ്പം നമ്മൾ ഫ്യൂസ് ഇട്ടിട്ടുണ്ട്, ഓണാക്കാൻ വേണ്ടി. ഇപ്പോൾ 50% 50 അല്ല 100% ചാർജ് കാണിക്കുന്നുണ്ട്. ഈ 3ാമത്തെ ലോ ബാറ്ററി ആണ് കാണിക്കുന്നത്. ഇത് ഒരു ചാർജിങ് ഇൻഡിക്കേറ്ററാണ്. നമുക്ക് ഇതിന്റെ ട്യൂബ് ഒന്ന് കത്തിച്ച് നോക്കാം. ഇതിന് 3 ഔട്ട്പുട്ട് ഉണ്ട്. ഔട്ട്പുട്ട് 1, 2, 3 കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കൊടുക്കുക. ഇത് ഓരോ ട്യൂബിലോട്ടും പോകുന്നതിന് ഓരോ സ്വിച്ച് ഉണ്ട്. സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇത് വയർ പ്രൊവൈഡറാണ്. ഒരു 5 മീറ്റർ വയർ ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് പറഞ്ഞാൽ സെപ്പറേറ്റ് ഇത് വയർ ചെയ്യണമെന്നൊരു പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ശരിക്കും ഇതാണ് നമുക്ക് ഒരു ഇൻവെർട്ടർ വെക്കണമെങ്കിൽ എക്കണോമിക്കലി ഇതാണ്. കാരണം ഇതിന് പ്രൈസ് ഇപ്പം MRP തന്നെ വരുന്നത് 2995 ആണ് വരുന്നത്. 1 ഇയർ വാറണ്ടിയാണ്. ഇത് പിന്നെ ഇത് കൂടെ വരുന്ന 12 വോൾട്ട് അഡാപ്റ്ററാണ് വരുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 12 വോൾട്ട് ചാർജർ അഡാപ്റ്റർ ഇതിൽ കൂട്ടത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ ഇതിന് സോളാർ ആക്കണം, 10 വാട്ട്സിന് പാലിന് അഡീഷണൽ ഒരു 1000 രൂപ മുടക്കി മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് സോളാർ ഓപ്ഷൻ ആക്കുക. കാരണം ഈ സെയിം ചാർജിംഗ് പിന്നാണ് ഇതിന് വരുന്നത്. 12 വോൾട്ട് 10 വാട്ട്സ് പാനൽ വെച്ചാൽ മതി. ഇനി മറ്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈസിലി സർവീസബിൾ ആണ്. കാരണം കമ്പനി ലൈറ്റ് ഒന്നും ഒരിക്കലും പോകുന്നതല്ല. പിന്നെ ഇതിന്റെ പാക്കിംഗ് ആണെങ്കിലും കണ്ടില്ല, നല്ല വെൽ പാക്ഡും ആണ്. ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണ് നോക്കാം. ഇതിന് ബാറ്ററി ചാർജ് വരുന്നത് 12 വോൾട്ട് 1.5 ആംപിയറിന്റെ ചാർജറാണ്. സോളാർ പാനൽ അഡീഷണൽ വെക്കുകയാണെങ്കിൽ 10 വാട്ട് 12 വോൾട്ട് പോളിഫിഷൻ പാനലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ LED വരുന്നത് LED ട്യൂബ് വരുന്നത് 3 വാട്ട്സിന്റെ ട്യൂബാണ്. പിന്നെ മൊബൈൽ ചാർജിംഗ് പോയിട്ട് നമുക്ക് 1.5 ആംപിയർ മാക്സിമം ഔട്ട്പുട്ട് കിട്ടും. 5 വോൾട്ടിൽ 1.5 ആംപിയർ ആണ് മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇനി ചാർജിങ് സമയം എടുക്കുന്നത് 6 to 7 hours ആണ് ഇതിന്റെ ചാർജിങ് ടൈം എടുക്കുന്നത്. പിന്നെ ഇതിന് എന്തായാലും ഔട്ട്പുട്ട് എന്തെങ്കിലും ഷോർട്ട് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫ്യൂസ് അടിച്ചോളൂ. അതുകൊണ്ട് കറണ്ട് അടിക്കുന്നവർ പേടിക്കുകയൊന്നും വേണ്ട. ഇത് പിള്ളേരുള്ള സ്ഥലത്താണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. DC ആയതുകൊണ്ട് കറണ്ട് അടിക്കുകയല്ല. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമുക്കറിയാം ഇവിടെ മിന്നലുള്ള ഏരിയ ആണ് നമുക്കൊക്കെ. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ മിക്കവാറും ഇടിമിന്നലുള്ള സമയത്ത് ഓഫ് ആക്കിയാണ്. ഇത് ഓഫ് ആക്കിയിട്ടുള്ള കുഴപ്പമില്ല. കാരണം ലൈനുമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും ഇടിമിന്നലായിട്ട് പോകുന്നു. പിന്നെ അഡാപ്റ്റർ എന്തെങ്കിലും കുത്തിയിട്ടാണ് പ്രത്യേകം ഊരിയിട്ടേക്കുക. പിന്നെ ഇത് ഇപ്പം നമുക്ക് വീട്ടിൽ അല്ല ഇപ്പോൾ ഒരു ക്യാബിന് പോകുക, വേറെ വീട്ടിലോട്ട് അത്യാവശ്യം എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ നമുക്ക് ഇത് വേണം എടുത്തുകൊണ്ട് പോകാം. കാരണം പോർട്ടബിലിറ്റിയാണ് ഇതിൻ്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം പവർ സ്റ്റാറിൻ്റെ ആൻസൈറ്റിൻ്റെ ഇന്ത്യൻ പ്രൊഡക്റ്റ് നിങ്ങൾ തീർച്ചയായും പ്രൊമോട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഗവൺമെൻറ് പ്രൊഡക്ട്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് വീണ്ടും അടുത്ത വീഡിയോ ഞാൻ വീണ്ടും തരാം.